സംഘമിത്രങ്ങൾക്ക് ഒരു പ്രത്യേക അറിയിപ്പ്. ചരിത്ര പ്രസിദ്ധമായ എടപ്പാൾ ഓട്ടത്തിന്റെ ഓർമ്മ പുതുക്കി. എടപ്പാൾ മേൽപ്പാലം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. സംഘശക്തി തെളിയിക്കാനെത്തി കൂട്ടയോട്ടം നടത്തുന്ന മിത്രങ്ങൾക്കോടാൻ പ്രത്യേകം മിനിമിനുത്ത പ്രതലങ്ങളോടുകൂടിയാണ് മേൽപ്പാലം നിർമ്മിച്ചതെന്ന് പറയാൻ മണിയാശൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചതായി അറിയിച്ചുകൊള്ളട്ടെ. മന്ത്രി വി ശിവൻകുട്ടി മുതൽ MLA മാരായ MM മണി, ശൈലജ ടീച്ചർ ഒക്കെ ട്രോളി അങ്ങ് കൊല്ലുവല്ലേ. അല്ലേലും ഇതിലും വലിയ പരസ്യമൊന്നും ഇനി എടപ്പാൾ മേൽപ്പാലത്തിന് കിട്ടാൻ ഒരു വഴിയില്ല. എടപ്പാളോട്ടം ഇനി മേൽപ്പാലത്തിലൂടെ. വെറൈറ്റി വേറെ ഒന്നുകൂടിയുണ്ട് നമ്മുടെ മണിയാശാൻ വക. ഓട്ടം ഇനി കൂടുതൽ ഉയരത്തിൽ. വണ്ടിയായാലും സംഖ്യയായാലും ഹെജ്ജാതി എണ്ണം പറഞ്ഞ ട്രോളന്മാര് മാറി നിൽക്കും. എടപ്പാളെ നടി വന്നപ്പോ ദേശത്തെ വഴിയറിയാതെ കുതിറിയോടിയ മിത്രങ്ങൾക്ക് നേർവഴി ഓടാനുള്ള ഒരു മാർഗം കൂടിയാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ പണിത് തന്നിട്ടുള്ളത് എന്നാണ് ഒരു പൊതു സംസാരം. എന്നാലും ഈ ഒരു അവസരത്തിൽ എടപ്പാൾ മേൽപ്പാലത്തിലൂടെ ഒരു തവണ, ഒറ്റ തവണ ആ ബൈക്കൊന്നും ഓടിക്കാൻ കഴിയാതെ പോയ സംഘശക്തികളുടെ ദുഃഖം ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഓർക്കണം. സങ്കടപ്പെടേണ്ട മിത്രങ്ങളെ, നിങ്ങൾക്കുള്ള സ്മാരകം പൊന്നാനി ചങ്ങരക്കുളം പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോഴുണ്ട്. പടം ഒരുതാൻ വന്ന് കടലിളകി ഓടിയ ആ ഒരു ഓട്ടം ഇപ്പോഴും കൺമുന്നിലുണ്ട്. എടപ്പാൾ പാലത്തെ കുറിച്ച് പറയും മുമ്പ് പ്രശസ്തമായ എടപ്പാൾ ഓട്ടത്തെ കുറിച്ച് പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? 2019 ജനുവരി 3 ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമല കർമ്മസമിതി സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത ഹർത്താലിൽ മലപ്പുറം എടപ്പാളിൽ സംഘശക്തി കാണിക്കാൻ അങ്ങിങ്ങായി ചിതറിക്കിടന്ന അണികൾ ഒത്തുകൂടി. നോക്കുമ്പോ ദേ ഒരു ഭാഗത്തുനിന്ന് പോലീസ്, ഒരു ഭാഗത്തുനിന്ന് CPM, ഒരു ഭാഗത്തുനിന്ന് നാട്ടുകാർ. വീരന്മാരെ, നമ്മുടെ ധൈര്യത്തെക്കാൾ ശത്രുക്കളുടെ എണ്ണമാണ് അധികമെന്ന് വിചാരിക്കുന്നത് മരണം. ആത്മവിശ്വാസം കൊടുക്കലെന്ന് നടക്കൂല, മുണ്ടും മുക്കി ഓടിയാലേ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയ സംഘശക്തികൾ വന്ന ബൈക്ക് പോലും തൊടാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് എടപ്പാൾ റോഡിലൂടെ കുതിറി ഓടുന്നതിനിടെ കേരളത്തിന് ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കാൻ കഴിയുന്ന വേഗതയുള്ള ഓട്ടക്കാർ നമുക്കുണ്ടായിരുന്നു എന്ന സത്യം നാം അന്ന് തിരിച്ചറിഞ്ഞു. എന്തായാലും ഓട്ടം പരിശീലിപ്പിക്കാൻ എടപ്പാൾ പാലം അങ്ങട്ട് റെഡി ആയിട്ടുണ്ട്. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ വളരെയധികം തിരക്കുണ്ടാകുന്ന പ്രധാന ജംഗ്ഷനാണ് ഈ എടപ്പാൾ. അവിടെയാണ് ഈ ചരിത്ര പ്രസിദ്ധമായ എടപ്പാൾ ഓട്ടം നടന്നത്. അവിടെ തന്നെയാണ് ഈ പാലം വന്നിരിക്കുന്നത്. 13 കോടിയിലധികം ചെലവിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ജില്ലയിലെ ടൗണിന് കുറുകയും റോഡിന് സമാന്തരവുമായുള്ള ആദ്യ മേൽപ്പാലമാണിത്. കോഴിക്കോട് റോഡിൽ റൈഹാൻ കോർണറിൽ നിന്ന് ആരംഭിച്ച് തൃശൂർ റോഡിൽ പഴയ AO ഓഫീസ് വരെയുള്ള 218 മീറ്റർ നീളത്തിലാണ് മേൽപ്പാലം പണിതിരിക്കുന്നത്. അതുകൊണ്ട് കോഴിക്കോട് തൃശൂർ ഒക്കെ എത്തി ഇതുപോലെ സംഘശക്തി കാട്ടുമ്പോൾ ഓടാൻ കണ്ടം തിരിഞ്ഞ് ഇനി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. എടപ്പാൾ മേൽപ്പാലം റെഡിയാണ്. നല്ല റോഡിലൂടെ ഇനി ഓടി നാട് പിടിക്കും.